എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ ആക്സറീസ് പരമായിട്ടുള്ള ഒരു വീഡിയോ അല്ല, ഫിറ്റ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ അല്ല നമ്മൾ ചെയ്യാൻ പോണത്. ഇന്ന് നമ്മളൊരു ഹെഡ് ലാമ്പ് പോളിഷ് ചെയ്യാൻ പോവാണ്. നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ട് ഒരു 2-3 കൊല്ലം നമ്മളേക്കും നമ്മളെ ഹെഡ് ലൈറ്റ് ഒരു മഞ്ഞ കളറിലായിരിക്കും. അപ്പോൾ അതിൽ കുറേ ടീം അതിന് പോളിഷ് ചെയ്താൽ പോവില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് അത് റീപ്ലേസ്മെൻറ്റ് മാറ്റി കളഞ്ഞിട്ട് പുതിയ ഹെഡ് ലാമ്പ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ 2 ടൈപ്പിൽ അത് മഞ്ഞപ്പ് വരും. ഗ്ലാസ് നമ്മളെ പുറമുള്ള ഗ്ലാസിൻ്റെ അകത്തും വരും പുറത്തും വരും. ഈ പുറത്തെ സംഭവമാണ് കൂളായിട്ട് വരിക. അപ്പോൾ അത് നമുക്ക് പോളിഷ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്ത് റെഡിയാക്കാൻ പോണ വണ്ടി ഈ ഒരു വണ്ടിയാണ്. 2014 മോഡൽ വണ്ടിയാട്ടോ. അപ്പോൾ ഇത് കമ്പനി വന്നൊരു ഹെഡ് ലാമ്പാട്ടോ. ഇതിൽ ആകെ മഞ്ഞപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഞ്ഞപ്പുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ കുറേ ആയി നമ്മുടെ പോളിഷ് ചെയ്ത് തരാനായിട്ട് പറയണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ. ഈ ഒരു സൈഡിൽ എന്തായാലും മഞ്ഞപ്പ് ഇത്തിരി കുറവാണ്, പക്ഷേ ആ ഒരു സൈഡിലാണ് ഭയങ്കരമായിട്ട് മഞ്ഞപ്പുള്ളത് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള മഞ്ഞ ഷെയ്ഡിങ് ഉണ്ട് കേട്ടോ. നമുക്ക് ആകെ വേണ്ടത് നമുക്ക് 2000-ൻ്റെ ഒരു വാട്ടർ പേപ്പർ വേണം. നമ്മൾ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ ഒരു പേപ്പർ വേണം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ക്രീമും വേണം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ WD-40 അതേപോലെ തന്നെ റബ്ബിങ് കോമ്പൗണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഈ സാധനം ക്ലീൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഹെഡ്ലൈറ്റൊക്കെ മഞ്ഞപ്പുള്ളത് പോക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിന് ഭയങ്കര ദോഷമാണ്. ഹെഡ്ലൈറ്റിൻ്റെ കോട്ടിങ് കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. പിന്നെ നമുക്ക് മഞ്ഞത്തൊക്കെ ഓടിക്കുമ്പോൾ അതിൻ്റെ ഈർപ്പം നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഹെഡ്ലൈറ്റ് റീസ്റ്റോർ ചെയ്യാൻ മാത്രമായിട്ട് ക്രീമുകൾ ഇഷ്ടംപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതായിട്ട് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഇങ്ങനത്തെ എന്താ പറയുക കാർസ് പാലിലേക്ക് പോയിട്ട് നിങ്ങൾ അന്വേഷിച്ചാലും മതി. റീസ്റ്റോറേഷൻ ചെയ്യാനുള്ളൊരു സംഭവങ്ങൾ ചോദിച്ചാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണിയിലേക്ക് കിടക്കാം. അതിന് നമുക്കൊരു ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു 2000-ൻ്റെ പേപ്പർ ഇട്ടിട്ട് ഉരയ്ക്കാനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രീമും അതേപോലെ തന്നെ നമുക്ക് പോളിഷ് ചെയ്യുന്ന മെഷീൻ എന്തായിട്ടും വേണം. അല്ലെങ്കിൽ കറക്റ്റ് ഈ ഒരു ക്രീമായിട്ടത് ജോയിൻ ആവില്ല കേട്ടോ. കറക്റ്റ് ഒരു സ്മൂത്ത്നെസ് കിട്ടില്ല ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്യുമ്പോൾ. നമ്മൾ ചിലവർ പഞ്ഞിയൊക്കെ ഇട്ട് അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉരയ്ക്കും. നമ്മളെ ഈ ഒരു മൈക്രോ ഫൈബറൊക്കെ ഇട്ട് ഉരയ്ക്കും. പക്ഷെ കറക്റ്റ് ആവില്ല. മെഷീൻ കൊണ്ട് ചെയ്താൽ മാത്രമാണ് കറക്റ്റായിട്ട് അത് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ ഒരു വാട്ടർ പേപ്പർ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ഹെഡ്ലൈറ്റ് ഫുള്ളായിട്ട് ഉരച്ചെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പേപ്പറിന് മാത്രമായിട്ട് 48 രൂപ റേഞ്ചിലുള്ള വരണുള്ളൂ. അതിട്ടിട്ട് നല്ല രീതിയിൽ വെള്ളം കൂട്ടി തന്നെ ഉരയ്ക്കുക കേട്ടോ. എന്നാൽ തന്നെയാണ് ഈ ഒരു മഞ്ഞപ്പ് ഇളകുള്ളൂ. അപ്പോൾ തന്നെ ഈ ഒരു ബ്ലറായിട്ട് വരും ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നിട്ടാണ് നമ്മൾ ഈ ക്രീം ഉപയോഗിച്ച് മിഷൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഹെഡ്ലൈറ്റ് ഷൈനിങ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ വർക്കിലേക്ക് ഇറക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം വെച്ച് ഈ ഒരു നമ്മുടെ 2000-ൻ്റെ വാട്ടർ പേപ്പർ വരയ്ക്കുമ്പോൾ കണ്ടോ ചെളി പോലെ കണ്ടോ ഈ ഹെഡ്ലൈറ്റിന് ഇളകി വരുന്നത്. അതാണ് ഇതിൻ്റെ മഞ്ഞപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് സ്മൂത്തായിട്ട് ഉരയ്ക്കുക, അല്ലാണ്ട് ഭയങ്കര കട്ടി കുറഞ്ഞ് ഉരയ്ക്കാണ്ടിരിക്കുക കേട്ടോ. ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവം കോട്ടിങ് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് നൈസായിട്ട് ഉരയ്ക്കുക കണ്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ മഞ്ഞപ്പ് എന്ന് പറഞ്ഞ സംഭവം വന്നതാണ് കണ്ടോ. നമ്മൾ ഉരച്ച പിന്നെയാണ് ഈ ഒരു സംഭവം ഇളകി വന്നതാണ്. അപ്പോൾ പ്രദേശത്തേക്ക് 2000 ആ റേഞ്ചിലുള്ള വാട്ടർ പേപ്പർ മാത്രം എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കൂടുതലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ വല്ല സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വീഴും. നല്ല രീതിയിൽ നമ്മളെ മഞ്ഞപ്പ് ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് വരയ്ക്കുക. എന്നിട്ട് നമുക്ക് മിഷ്യൻ വയ്ക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അപ്പുറത്തെ ഹെഡ്ലൈറ്റും കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഒരച്ച് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലർ പോലെ ആവട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിഷ് ആവാണ്ട് നമ്മുടെ പുതിയൊരു വണ്ടിയുടെ ലാമ്പ് വല്ലാണ്ട് പോലെ തന്നെ ഈ ഒരു ബ്ലർ പിടിച്ച പോലെ ആകെ നശിച്ച പോലെ ആയിരിക്കും ഈ ഒരു ഒരട്ടൊക്കെ ഇട്ട് ഉരച്ച ശേഷം നമ്മൾ ഹെഡ്ലൈറ്റ് കാണുമ്പോൾ. അത് ഉരച്ച ശേഷം നമുക്ക് ഈ ഹെഡ്ലൈറ്റ് കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫീലായിരിക്കും, ഒരു ഫുൾ ബ്ലറായിട്ട് കിടക്കുന്ന ഒരു ഫീലായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെയാണ് നമുക്ക് ആ മെഷീൻ എടുത്തിട്ട് നമുക്കത് ക്രീമും തേച്ച് പോളിഷ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അത് മങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. മാക്സിമം മഞ്ഞപ്പ് പോയിട്ടുണ്ട്. ഇനി ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ് പോകും. അതുകൊണ്ട് നമ്മൾ ആ ഉരക്കിൽ നിർത്തി. പക്ഷേ നമുക്ക് ഈ മൈക്രോ ഫൈബർ എടുത്ത് തുടച്ചെടുക്കാം. അതിൻ്റെ ഇത് നമ്മൾ ഈ ക്രീം വെച്ച് പോളിഷ് ചെയ്യുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഉണ്ടായത് തന്നെ ആ ഒരു ക്രീമിൻ്റെ ഒരു ഡെൻസിറ്റി കുറയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കട്ടി കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ആണ് തുടച്ച് കളയാം കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മഞ്ഞപ്പ് പോയി. നമ്മൾ ആ മൈക്രോ ഫൈബർ എടുത്തിട്ട് ഫുള്ള് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് ബ്ലർ അവസ്ഥയിലായിട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് ബ്ലറായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, കണ്ടോ? അങ്ങനെ നമുക്ക് അത് ആ ഹെഡ്ലൈറ്റിൻ്റെ പോളിഷ് എടുത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോളിഷ് ചെയ്ത് കറക്റ്റ് കുട്ടപ്പനാക്കി എടുക്കാം. ഈ ഒരു ലുക്കിലാണ് നമ്മുടെ ക്രീം വരുന്നത് കേട്ടോ. വൈറ്റ് കളറിലൊരു എന്താ പറയുക, നമ്മുടെ മൈദപ്പൊടി കറിക്കുക പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധനം ചെറുതായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തേച്ച് കൊടുക്കുക. വലിയ കാര്യമായിട്ട് ഇടൊന്നും വേണ്ട, ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ക്രീം അങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് മെഷീൻ കൊണ്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇത് കട്ടയാവണതിന് മുമ്പ് നമ്മൾ പോളിഷ് ചെയ്യണം കേട്ടോ. കുറച്ച് നേരം വെക്കരുത്. ഇതിൽ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. നമ്മൾ ഈ മെഷീൻ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭയങ്കര സ്ലോയിൽ മാത്രം ഇട്ടോ. കുറേ സ്പീഡ് ഇതിനുണ്ട്, അതിൽ ഒന്നിലിട്ടിട്ട് തന്നെ അടിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ ക്രീം കറക്റ്റായിട്ട് ആ ഒരു സെറ്റപ്പിൽ വരില്ല. അപ്പോൾ നമ്മുടെ പോളിഷ് മെഷീൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് നമ്മുടെ നല്ലൊരു മൈക്രോ ഫൈബർ എടുത്തിട്ട് നല്ലോണം തുടയ്ക്കുക, നല്ല രീതിയിൽ തുടയ്ക്കുക കേട്ടോ. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് ആ ക്രീം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തുടയ്ക്കുന്നത്. പക്കയായിട്ടെന്ന് പറഞ്ഞാൽ പക്കയായിട്ടാണ് നമ്മുടെ മഞ്ഞപ്പൊക്കെ പോയിട്ട് പുത്തൻ ഹെഡ്ലൈറ്റ് പോലെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഹെഡ്ലൈറ്റ് പോലെ തന്നെ ശരിക്കും ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിലുള്ള മഞ്ഞപ്പ് ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ റിഫ്ലക്ടറിലെ ഒരു ഉള്ളിലുള്ള റിഫ്ലക്ടർ പോലും കാണുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് നല്ല മഞ്ഞപ്പായിരുന്നു നമ്മുടെ ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ ഈ ഒരു ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരമാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയിലേക്ക് ആൾക്കാർ വരാറുണ്ട് ഹെഡ്ലൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് മാറണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും നല്ല മഞ്ഞപ്പാണ്, അപ്പോൾ രാത്രി ഒന്നും ഹെഡ്ലൈറ്റ് ഒന്നും കാണില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു പഴമ ഫീൽ ചെയ്യാണ് വണ്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു റീസ്റ്റോറേഷൻ്റെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ചെറിയ നിസ്സാര ഒരു പൈസയ്ക്ക് നമുക്കിത് റീസ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ പല യൂട്യൂബ് വീഡിയോ, ഞാൻ നേരത്തെ പറഞ്ഞു, പല യൂട്യൂബ് വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പേസ്റ്റ് ഇട്ടിട്ട് റീസ്റ്റോർ ചെയ്യുക, അതേപോലെ നമ്മുടെ പെയിൻറ്റ് റബ്ബ് ചെയ്യണ ക്രീം ഇട്ടിട്ട് ഇപ്പോൾ റീസ്റ്റോർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് പോളിഷ് ആവണ ഒരു ഇതിലുണ്ടാവില്ല, ഹെഡ്ലൈറ്റ് മങ്ങിൽ പോകുന്ന ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് വരും, ആ ഒരു കോട്ടിങ്ങും കൂടി പോകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ഹെഡ്ലൈറ്റ് റീസ്റ്റോറേഷൻ്റെ ഒരു ക്രീം മാത്രമായിട്ട് നിങ്ങൾ ഒരു പോളിഷ് ചെയ്യാട്ടോ, അല്ലാണ്ട് വേറെ തരത്തിലുള്ള ക്രീമുകളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക ഹെഡ്ലൈറ്റുമേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇനി അടിപൊളി ഒരു വീഡിയോ കാണാം കേട്ടോ.